ഞങ്ങൾക്കൊരു ഗാന്ധിയുണ്ടായില്ല, അതുകൊണ്ടാണ് തോക്കെടുക്കേണ്ടി വന്നതെന്ന് പറഞ്ഞത് എർണസ്റ്റോ ചെഗുവേരയാണ്. ഞങ്ങൾക്കും ഗാന്ധിയായാൽ മതിയെന്ന് പറഞ്ഞത് അമേരിക്കയെ അടിയറവ് പറയിച്ച ഹോച്ചിമിൻ. ഗാന്ധി നടത്തുന്നത് മഹത്തായ ഇന്ത്യൻ കർഷക വിപ്ലവമെന്ന് പറഞ്ഞത് മഹാനായ ലെനിൻ. മാർട്ടിൻ ലൂഥർ തൊട്ട് നെൽസൺ മണ്ടേല വരെ പിറവികൊണ്ട ഗാന്ധിമാർ 1931 ലണ്ടനിൽ വെച്ച് തന്റെ സ്വപ്നം സഫലമായെന്ന് പറഞ്ഞ് ചാർലി ചാപ്ലിൻ കെട്ടിപ്പുണർന്ന ഗാന്ധി. 5 തവണ നൊബൽ സമ്മാനത്തിന് നിർദ്ദേശിക്കപ്പെട്ട ഗാന്ധി. 50 രാജ്യങ്ങളിൽ തപാൽ സ്റ്റാമ്പായ ഗാന്ധി. സ്വാതന്ത്ര്യത്തിനും 17 മുമ്പ് ടൈം മാഗസിൻ മാൻ ഓഫ് ദ ഇയറായി അവതരിപ്പിച്ച ഗാന്ധി. എന്നിട്ടെന്ത് ഈ ഭൂമുഖത്ത് ഇങ്ങനൊരു മനുഷ്യൻ ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിക്കില്ലെന്ന മഹാനായ ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകൾ ശരിയാവുകയാണ്. വെളിച്ചം പൊലിഞ്ഞുപോയി, രാജ്യത്തിന് ഇരുട്ട് മാത്രമെന്ന് ഗാന്ധി വെടിയേറ്റു മരിച്ച ദിവസം ജവഹർലാൽ പറഞ്ഞതും ആ വിലാപയാത്രയെ ആദ്യന്തും പിന്തുടർന്ന ലോക ന്യൂസ് ഫോട്ടോഗ്രാഫിയുടെ പിതാവായ ഹെൻറി കാർട്ടിയർ ബെസന്റ് തൊടുത്ത ക്ലിക്കുകളിലെ സങ്കടവും കനക്കുകയാണ്. മഹാത്മാഗാന്ധി ലോകപ്രസിദ്ധനാണോ എന്നറിയാൻ മോദിക്ക് ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ ലൈബ്രറിയിലേക്കൊന്ന് എത്തിനോക്കിയാൽ മതിയാകുമായിരുന്നു. ലോകഭാഷകളിൽ ഗാന്ധിയെക്കുറിച്ചുണ്ടായ 2142 പുസ്തകങ്ങൾ അവിടെയുണ്ട്. എന്നാൽ അബദ്ധം സംഭവിച്ചത് മോദിക്കോ മോദിയെ മനസ്സിലാക്കാത്തവർക്കോ? ഗാന്ധി എന്തിനുവേണ്ടി നിലകൊണ്ടോ? അതിനെതിരെ നിലകൊള്ളാൻ ഇക്കണ്ടകാലം അത്രയും മോദി വിയർപ്പൊഴുക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഗാന്ധിയെക്കുറിച്ച് വേണ്ടതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വേണം കരുതാൻ. നെഹ്റുവിനെ തേജോവധം ചെയ്യുന്നവർ, അംബേദ്കറേയും പട്ടേലിനെയും സ്വന്തം കക്ഷത്തിൽ വെക്കാൻ മത്സരിക്കുന്നവർക്ക് 78 ആവർത്തിച്ച് വെടിവെച്ചിട്ടും മരിക്കാത്ത ഗാന്ധിയല്ലാതെ മറ്റാരാണ് ഹിന്ദുത്വ രാഷ്ട്ര സ്ഥാപനത്തിന് തടസ്സം? BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ ആദ്യം വെട്ടിമാറ്റുന്ന പേരിന്റെ പ്രഖ്യാപനമാണത്. പുതിയൊരു രാഷ്ട്രപിതാവ് നമുക്ക് പിറക്കാൻ പോകുന്നുവെന്നതിന്റെ ഗൂഢമായ ആനന്ദവുമാണത്. ഒപ്പം മൗനപ്രാർത്ഥന വെടിയും വരെ മാധ്യമങ്ങളിൽ നിറയാനുള്ള ശൃഗാല തന്ത്രം. അതുകൊണ്ട് മോദിയുടെ പ്രസ്താവന ഒരബദ്ധമേയല്ല.